iya. Ini berarti kutu mana? Bos tambah jauh kutu mana mah? Ini dia bocor ni. Kamu dah nak bocor jadi jadi mana? Kutu orang ni dia mana? Bila cerita tu ada anak pagar tu istilah lah. Cerita tu mana ini kau orang ni macam ni boleh kena hari ini naik pagar tu. Macam orang kan allah bahan hari. Orang ni macam berada jaga. Atau lagi orang kan allah bahan. Cerita tu, boleh pagar mana? Bapak mulai hari mana? Ikan malah aja ada yang harus tahan dalam beranak. Yang nak kita misteri kita lah. Mama kita ni naya lah, dah bosan malah. Ini oh, yang dah kita bosan. Inilah nama sabdo cicit. Nama kita malah dah. Inilah yang malah dah. Nada kita ni kita ni ada malah dah. Ada mana dia? Show me the sar badi dia. Enak tu boleh boleh jalan tu show me the sar. Inilah malah men. Yesu yennum nallavan innaleyu innum yennum anya nallavan amen innaleyu innum yennum anya nallavan amen yesu yennum nallavan innaleyu innum yennum anya Nampak dah tahu mana mereka. Kelihatan tu bersos tawar jadi tuan. Ninggal jadi mana mereka? Kaya ni ada perbualan mana kandungan terpakai dalam lalu. Itu tu ada santi yang mana kandungan pakai dalam lalu. Nampi orang ada jadi sos tawar jadi. Nampak macam sos tawar jadi. Apa mana mana lalu? Apa jadi yang mana itu mana? Yang mana yang mahal pun ada perbualan itu mana? Apa mana mana lalu? Apa jadi yang mana itu mana? Apa ada tangan sih yang mana yang orang? Apa mana mana lalu? Apa jadi yang mana itu mana? Segala jenis tu yang apa ada mana itu mana? Apa mana mana lalu? Apa jadi payah yang mana? Jadi, bisanya yang kita samsaari ke, ada ni jadi wang yang kita terima mana lah, ada ni kita betul betul jadi kerja. Stotan. Kenapa nama itu, anak ini ni, anak orang lain juga sama, macam ni macam para ini ni lah. Ada ini kita sangka. Itu macam ini kita ni ada nanti. Stotan. Ini kalau untuk mana biar orang tak kena anak orang itu. Ini bila tu hari apa na? Pasal ni kalau mana dia tu? Dia kalau mana dia sosok tu? Yang ni, pada tu puri orang yang ada yang hari apa na? Abang tu pada tu hari apa na? Pada tu orang tu jadi apa? Pada tu orang tu pada tu? Itu mahasiswa yang pada tu pergi. Pada mantel ada ni dia ada cecah. Pada yang mana beri tu? Awasan ibu rendah mana? Boleh kita dah lagi. Bayi mana dah le? Yang mana dah le? Mantan. Ini paman cakap tu si kahal kan kanda pintu boleh dikira. Kahal kan kahal pintu tu dorit dorit jah. Ada kata ni beri bayi tu orang tapi dia api dia ni baru yang kahal tu dikira. Apa paman cakap tu dia yang mercu. Beri cakap tu dia bukan je. Awan mudi dia, kalau padai tori dia tu, ane kari padai mana tori cum, awal mana tori orang tu barang, mana ada ni mana dia, awak dia ni mana warni ciri ke mana, ada kah, dia ni kah lu tu, perempuan tu perut tu lagi mana warni ciri ke mana lah, ni leh pun saya susu satu susu tu dah orang jaga, ibarat allah uli, ibarat allah uli, uli perut tu macam apa? Jadi perorangan yang terdiri dari wanita, ayat itu mana? Kita perorangan mana? Abadnya ulin berdua belum. Abadnya cerita nam. Ini agak juga dari orang perasan yang kita jangan ini, ini kerana kita berada di anggal lahan nam. Orang bunyi kalau boleh kayu berada berdua boleh. Rest allah.
എങ്ങനെ പറയാ ഏത് പ്രധാനം പറഞ്ഞ അടുത്ത ജോലി ചോദിക്കും ഞാൻ മോനങ്ങനാന്ന് ചോദിക്കും ഞാൻ മോനങ്ങനാ അവിടെ പിന്നെ ഉണ്ടായിരിക്കുന്ന നിങ്ങളെ പാപനെ പോലെ സ്തോത്രം അത്ര പറഞ്ഞ ആ ഭാഗമൊന്നും വിടുക ദൈവത്തിന് സ്തോത്രം. അപ്പൊ എല്ലാത്ത ലേഖനം ഉപദേശപ്രശകനെതിരെ ലേഖനം ആ ഉപദേശപ്രശകൻ കളക്ട് ചെയ്തവരെ യഥാസ്ഥാനത്താക്കുക ഓടി മുമ്പോട്ട് പോകാം. കൊരിന്ത്യാലേഖനത്തിന്റെ വിശേഷത ജീവിത പ്രശക കണ്ടവരെ കളക്ട് ചെയ്യാൻ എഴുതിയ കൊരിന്ത്യാലേഖനം പഠിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും പതിനാറ് അധ്യായം ഉണ്ട് ഒന്നാം ലേഖനത്തിൽ ഓരോ അധ്യായത്തിൽ ഓരോ വിഷയങ്ങളാക്കാം. ഒന്നാം അധ്യായത്തിൽ പക്ഷം പിടിക്കുന്നു, രണ്ടാം അധ്യായത്തില് ഉപദേശം ഒന്നും കൈക്കൊള്ളുന്നില്ല, മൂന്നാം അധ്യായത്തില് ഇവരുടെ ഈർഷ്യയും പകയും പ്രണപ്പവും കഴിയും, നാലാം അധ്യായത്തിൽ ചീർക്കില്ല, അഞ്ചാം അധ്യായത്തിൽ ജാതികളുടെ പോലില്ലാത്ത നടപടിക്രമമാണ് തോന്നുന്നു. ആറാം അധ്യായം പിടിക്കുമ്പോൾ വ്യവഹാരം ഉണ്ടാകുമ്പോൾ കേസ് കോടതി മഴക്കുമായിട്ട് പോവുക, ഓർത്തരാജ്യം ആചരിച്ച കേസിന് ഓടുന്നു നോർത്തോണം അടിച്ചതിന്റെ ഇടപാട് കഴിഞ്ഞു. അമേരിക്കൻ നിർമ്മിക്കും ചുമാരാശി കിട്ടുക നന്നായിട്ട് അധ്വാനിച്ച അടുത്ത ജോലിങ്ങൾ ഓർത്തരാക്കിയിട്ടുണ്ട്. ചിലപ്പോൾ ആചാര്യം ഇംഗ്ലീഷ് പറഞ്ഞു ഒന്നും എനിക്ക് പിടിയിട്ടില്ല, ഒരുവായാണെങ്കിൽ ഏട്ട ഒരുവായെന്നൊക്കെ എനിക്ക് മനസ്സിലായി. ആ ഒരു രൂപയാണെങ്കിൽ അതിന് വേദമുള്ളതാണ്, അതെ ചുമ്മാ തരുവോ നന്നായിട്ട് അധ്വാനിച്ച് കിട്ടുന്ന അത് കേസിനും കോടതിക്കും മഴക്കിനും ആവശ്യമില്ലാത്ത കാര്യത്തിന് ചെലവഴിച്ച ദൈവം തന്നെ വിടുകയല്ല, ഏത് പൊന്നോ അനാഥരും ദൈവം വിടുകയല്ല. ദൈവത്തിന് സ്തോത്രം വില കൊടുക്കണം. ആറാം അധ്യായത്തിൽ വ്യവഹാരം നമ്മൾ ദൂതന്മാരെ ന്യായീകരിക്കേണ്ട വരികയോ ലോകക്കാരെ ന്യായീകരിക്കേണ്ട വരികയോ ആ നമ്മളെ വിളിച്ചാണല്ലോ പഞ്ചായത്ത് ഓഫറെ പ്രസിഡന്റ് വരുന്നത്. എങ്ങനെ ഇത് പോർക്കുന്നു? ആറാം അധ്യായത്തിൽ വ്യവഹാരത്തിന് തർക്കത്തിന് കേസിന് പോകുന്നു, ഏഴാം അധ്യായത്തിൽ കുടുംബ കുടുംബ പ്രശ്നമാണ്, ഭാര്യയും ഭർത്താവും കുടുംബജീവിതവും ഒക്കെ അവിടെ പ്രശ്നം പരിഹരിക്കുക. എട്ടാം അധ്യായം പഠിക്കുമ്പോൾ വിജയകാലത്തിലും ഭക്ഷിക്കാമോ ഭക്ഷിക്കാമോ തർക്കം, കുറച്ച് പേരുന്ന് പറ ഭക്ഷിക്കാം കുറേ പേർക്ക് ഭക്ഷിക്കാൻ ഭക്ഷിക്കരുത് തർക്കമാണ്, എന്നെ നിവാരണം വരുന്നില്ല. ഒൻപതാം അധ്യായത്തിൽ പൗലോസിന്റെ അപ്പോസ്തലത്തെ ചോദ്യം ചെയ്യുക, പൗലോസ് പുള്ളി എന്നാ രക്ഷിക്കപ്പെട്ടെ, പുള്ളി എവിടെ രക്ഷിക്കപ്പെട്ടെ, പുള്ളിക്കാരെ കൈവെപ്പ് കൊടുത്തെ, എന്നോട് ഒരു തടി ചോദിച്ചു അതിന് പറയാതിരിക്കാൻ പറ്റത്തില്ല, ആരാ കൈവെപ്പ് തന്നു. ഞാൻ ചോദിച്ചു ഇന്നക്കാരെ കൈപ്പ് കൊടുത്തത്, ഇന്നയാളാ പുള്ളിക്കാരെ കൈപ്പ് കൊടുത്തത്, ഇന്നയാളാ പുള്ളിക്കാരാ കൊടുത്തത്, ആരും ഞാൻ പറയാം ഞാൻ പറയാം ഇന്നയാളാ പുള്ളി ആ പുള്ളിക്ക് കൈപ്പ് കൊടുത്തത് അത് വേറൊരാളാ പറഞ്ഞു പറഞ്ഞു ഒടുവിൽ പറഞ്ഞു പിന്നെ കൈപ്പാരാ പാസ പോളാ കൈവെപ്പ് കൊടുത്തത്, പോളിനാരാ കൊടുത്തത്, സി എം എസ് ഉപദേശി അപ്പൊ കൈവെപ്പ് അവിടെ നിന്ന് കിട്ടിയത്. കർത്താവ് നിന്റെ മേൽ കൈവക്കട്ടെ. ഭരണമാസനെ ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേദക്കാലത്ത് അവര് വേറെ തിരുത്തുന്ന പരിശുദ്ധാൻ മാത്രമായിട്ട് സ്തോത്രം. ഞാൻ ആ ഭാഗം ഒന്ന് വിടുക, ഇതെല്ലാം പ്രശ്നമാകുമെന്ന് എനിക്കറിയാം, ഏതായാലും പ്രശ്നമാണ് ഇനി കിടക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. കർത്താവ് നിന്റെ മേൽ കൈവക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. പൗലോസിന്റെ അപ്പോസ്തലത്തിന്റെ ചോദ്യം ചെയ്യുകയാണ്, പൗലോസ് ആരാ? പൗലോസ് യേശുവിനെ കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ യേശുവിന്റെ കൂടെ വന്നതാണ്, യേശു ഞങ്ങളെ വീട്ടിൽ വന്നിട്ടുണ്ട്, പഴയ വകുപ്പാ യേശു ഞങ്ങളെ കണ്ടില്ല. ഇപ്പോഴത്തെ ആണ്ടിയ ലോകത്ത് ഇങ്ങനെ പറയുന്നുണ്ട് ഇനി അപ്പച്ചൻ കടന്ന് കട്ടില്ല സ്തോത്രം. വ്യക്തിക്കല്ല ഇവിടെ വിശേഷത, ക്രിസ്തുവിന തിരുവചനത്തിനാ വിശേഷത. പൗലോസിന്റെ അപ്പോസ്തലത്തെ ചോദ്യം ചെയ്യുക, പത്താമത്തെ ദൈവികാലത്ത് നിന്നു പാട്ടു അത് പറഞ്ഞ ദൃഷ്ടാന്തമായിട്ട് തന്നിരിക്കുക. പതിനൊന്നാം അധ്യായത്തിൽ രണ്ട് വിഷയമാണ്, ഇവിടെ പാസ്റ്റർ പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്, രണ്ട് വിഷയമാണ്. പതിനൊന്നിന് ഒന്ന് മുതൽ ഫ്രാൻസ്
ഏത് ഫാഷൻ കൊണ്ട് സഭയ്ക്കകത്ത് കയറ്റും. ആരാധനയ്ക്ക് വരുന്നത് ഫാഷൻ കാണിക്കാനല്ലേ. നാട്ടിൽ പോയി മേടിച്ച സാരി, മേടിച്ച ചുരിദാർ, മേടിച്ച ഫ്ലാറ്റ് എന്നാടാ ചുമ്മ. ഒരാഴ്ച മുഴുവൻ ദൈവം തന്നെ നടത്തിയതിന് സ്തോത്രമാണ്. വണ്ടിയില്ലായിട്ടാണോ, റോഡില്ലായിട്ടാണോ, അപകടമില്ലാത്തിട്ടാണോ, അനർത്ഥം വരാനിട്ടാണോ, രോഗമില്ലാതിട്ടാണോ, ദൈവം തന്നെ സൂക്ഷിച്ചില്ലേ, പരിപാലിച്ചില്ലേ, നമ്മൾ ഇവിടെ സ്തോത്രം പറയാം. കയ്യം കെട്ടി ആരും കളിച്ചിരിക്കാതെ കാരണം ദൈവത്തിന് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ആയുഷ് വന്ന ദൈവം ആരോഗ്യം ഒരാഴ്ച മുഴുവൻ പരിപാലിച്ചില്ലേ, നടത്തിയില്ലേ, നമ്മയോട് ദൈവത്തിന് സ്തോത്രം പറയാം. പിന്നെ 15 താഴോട്ട് വിശേഷ 23-50 തിരുമേശ്വര ഉപദേശം 12 കൃപാവരങ്ങളെ പറ്റി അറിവില്ലാതിരിക്കരുത്. പ്രവചനമുണ്ട് നിന്നിട്ടില്ല, അന്യഭാഷകളുണ്ട് നിന്നിട്ടില്ല, വ്യാഖ്യാനം കൊണ്ട് നിന്നിട്ടില്ല, നമുക്കില്ലെന്നല്ലേ ഉള്ളൂ, നിന്നിട്ടില്ല. കൃപാവരങ്ങളെ കുറിച്ച് നിങ്ങൾ അറിവില്ലാതിരിക്കരുത്. 13 ശ്രേഷ്ഠവരം ദൈവസ്നേഹം, അത് ചീർക്കുന്നില്ല, നിഗളിക്കുന്നില്ല, അയോഗ്യമായിട്ട് നിനക്ക് സ്വാർത്ഥത രക്ഷിക്കുന്നത് എല്ലാം സഹിക്കുന്നു. അതിന്ന് രാത്രി വ്യാപരിക്കട്ടെ. ചിലവരോട് ഞാൻ എല്ലാം ക്ഷമിക്കാം, മറ്റേ കാര്യം മാത്രം ഞാൻ ചപ്പാലും എല്ലാം എൻ്റെ ഉള്ളിൽ ഇരിപ്പുണ്ട് മാസ്റ്റർ. ഞാനിപ്പോ കൺവെൻഷൻ ആയതുകൊണ്ടൊന്നും എല്ലാം എൻ്റെ അകത്ത് ഇരിപ്പുണ്ട്. ഞാൻ ചപ്പാലും ഈ ആരാരംഭിച്ചത് ബന്ധപ്പെട്ട ഇങ്ങനെ കിടക്കും. നമ്മളിവിടെ പച്ചമാരൻ ഓരോ വലിക്കുന്നുണ്ടല്ലോ, വലിക്കും, ഇനിയും വലിക്കും, ഞാൻ ഓരോന്നോരോന്ന് ക്ഷമിക്കേ. കർത്താവ് എന്തെല്ലാം ക്ഷമിച്ചത് കൊണ്ടാണ് നമ്മൾ ഇവിടെ രാത്രി ഇരിക്കുന്നത്. നിന്റെ സഹോദരനോട് എന്നെ ക്ഷമിക്കാൻ മേലാത്ത എന്നാ നീ സഹോദരന് കൈ കൊടുക്കാത്ത എന്നാ നീ സഹോദരനോട് വിശുദ്ധ വിമാനം കൊടുക്കാത്ത ചിലര് വിമാനം കൊടുക്കും വരവഴിക്കാതെ നമ്മുടെ ഒരു ധാരണ തന്നെ ഇരിക്കുക. ക്ഷമിക്കേ. നമ്മളാണ് എന്തെല്ലാം നമ്മളോട് ക്ഷമിച്ചു. ആ മഹാകരുണയുള്ളത് കൊണ്ടല്ലേ ഇന്ന് രാത്രി ഇവിടെ ഇരിക്കുന്നത്. തമ്മിൽ തമ്മിൽ സ്നേഹിക്കേക്കുന്നു, തമ്മിൽ തമ്മിൽ സ്നേഹിപ്പിൻ നിങ്ങളെ ഞാൻ എന്ന പോൽ, തമ്മിൽ തമ്മിൽ സ്നേഹിപ്പിൻ നിങ്ങളെ. എവിടെയെങ്കിലും കിട്ടാൻ ഒപ്പിക്കുക. ഞാൻ അച്ഛാന്റെ നേരത്തെ പറഞ്ഞു അതെ, അതിശ്രേഷ്ഠമായ വരം 13 സാക്ഷാത് ദൈവസ്നേഹം. ഈ കൺവെൻഷനിൽ വന്നവരെല്ലാം തമ്മിൽ തമ്മിൽ ക്ഷമിക്കുന്നവരായിരിക്കും, തുറക്കുന്നവരായിട്ടെ. ചിലപ്പോൾ മാനുഷികമായി ക്ഷമിക്കാൻ പറ്റാത്ത വാക്കോ പ്രവൃത്തിയൊക്കെ ആയിരിക്കും മറുനാളത്തിൽ വന്നത്. കർത്താവ് ക്ഷമിച്ചില്ലേ, ക്ഷമിക്കേ. ഈ യോഗം കഴിയുമ്പോ കൈ കൊടുത്ത് പിരി, കൈ കൊടുത്ത് പിരിയാൻ. എത്ര നാളായിട്ട് മിണ്ടാത്ത വഴി ചിലപ്പോ കാണും, കേറിക്കൊണ്ട് ഓട്ടോ പോയാൻ കണ്ടു പറഞ്ഞിട്ട് ക്ഷമിക്കേ, കൈ കൊടുത്ത് കെട്ടിപ്പിടിച്ച് വിശുദ്ധ വിമാനം കൊടുത്ത് സഹോദരന്മാർ തമ്മിൽ തമ്മിൽ എവിടെയാണ് ഇപ്പൊ ആ ഓടുന്നത്? ചെന്നിച്ച് നിന്നിച്ച് കിടക്കില്ല, നാളെ നേരം എടുത്ത് എഴുതേറ്റില്ലെങ്കിലോ? ഈ കൈ കൊടുക്കാത്ത പുള്ളി നാളെ വന്ന് കാണും. മനസ്സിലാകുന്നുണ്ടോ?
ക്ഷമിക്കേ, പൊറുക്ക്. അവരെ ക്ഷമിച്ചില്ലേ? ദൈവത്തിന് സ്തോത്രം. അധ്യായത്തിൽ അന്യഭാഷാ പ്രവചനം വ്യാഖ്യാനം അത് വിനിയോഗിക്കേണ്ട വിധം എന്റെ തീരുകയല്ലേ? അത് പതിനാലാം അധ്യായത്തിൽ അവിടെ ഉടനെ പ്രയോഗം പറഞ്ഞ സകലത് ഉചിതമായിട്ടും ചന്ദ്രവനൊന്നും വേറെ ചെറുതില്ല, ക്രമമായിട്ടും ഉചിതമായി. സ്തോത്രം. എന്തോ ഇംഗ്ലീഷിൽ അങ്ങനെ ഡീസന്റ് ആൻഡ് ഓർഡർ ഇല്ലേ? അങ്ങനെ കണ്ടല്ലേ ഒരു ഇംഗ്ലീഷും കൂടെ ഇരിക്കട്ടെ, ഞാൻ ഇന്നലെ മുതൽ തുടങ്ങിയായിട്ടില്ല. എല്ലാം ഉചിതമായിട്ടും ക്രമമായിട്ടും. ആ പതിനാലാം അധ്യായത്തിൽ പാഠം, പതിനഞ്ചാം അധ്യായത്തിൽ അയ്യോ നമ്മുടെ പ്രത്യാശ അധ്യായമാ, വിശുദ്ധന്മാരുടെ രൂപാന്തര ഉയർപ്പുമാ. കർത്താവിനായി കാത്തിരുന്നവരും കർത്താവിനായി ജീവിച്ചവരും കർത്താവിൽ നിദ്ര പ്രാപിച്ചവരും ക്രിസ്തുവിന്റെ ആ കാകള നോക്കിയെങ്കിൽ അവർ കർത്താവിൽ മൺമറഞ്ഞ വിശുദ്ധന്മാർ, ഉയർത്തവരും ജീവനോടിരിക്കുന്ന വിശുദ്ധന്മാർക്ക് രൂപാന്തരം. രണ്ടു കൂട്ടരും കൂടെ ഒന്നിച്ച് മേപ്പോട്ടിൽ പോക്ക്. പിന്നെ പതിനാറാം അധ്യായം, അത് എല്ലാവർക്കും അത്ര തൃപ്തി വരുന്ന അധ്യായമല്ല, മനസ്സിലാകുന്ന വാഴ്ച പറഞ്ഞ ദശാംശം സ്തോത്രാഴ്ച പോട്ടെ. അങ്ങോട്ട് പതിനാറ് കേറുന്നേ ഇല്ല, ആരും കാലപ്പെടണ്ട. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കൊടുത്തിയ സഭ നല്ല സഭയാണ്. കൊടുത്തിനെ പറ്റി ഒന്നാം അധ്യായത്തിലൊക്കെ വായിക്കുന്നത് ഇതുപോലെ ആഗ്രഹിക്കപ്പെട്ടൊരു സഭ, നമ്പർ വൺ സഭയാണ്. നമ്പർ വൺ തിരുവനന്തപുരത്തിലെ ഞങ്ങളുടെ സഭയാണ് ടോപ്പ്, നമ്പർ വൺ. മറ്റേതാ നമ്പർ വൺ. ഇതുപോലൊരു നല്ല സഭ, അവരെ പറ്റി വായിക്കുന്നത് ഒരു കൃപാനത്തിന് കുറവില്ലെന്ന. ഒന്നിന് മൂന്ന് മുതൽ വായിച്ചേ, നമ്മുടെ പിതാവായ ദൈവത്തിങ്കിൽ നിന്ന് അനാരമാക്കി മുതൽ വായിച്ച നിങ്ങൾക്ക് ക്രിസ്തുയേശു നൽകപ്പെട്ട നൽകപ്പെട്ട ദൈവകൃപ സംബന്ധം ഞാൻ എന്റെ ദൈവത്തിന് നിങ്ങളെ കുറിച്ച് പോലും സ്തോത്രം ചെയ്യും. ഒരു ദൈവം നമ്മളെല്ലാം പൗലോസിന് സ്തോത്രം ചെയ്യാൻ വലിയ താല്പര്യം, കാരണം അങ്ങനത്തെ അന്തരീക്ഷമായി ഒരു ശുശ്രൂഷകൻ വിശ്വാസി ഓർക്കുമ്പോഴെല്ലാം സ്തോത്രം ചെയ്യാൻ പ്രേരണ വർദ്ധിക്കണം. ഉദാഹരണം,
ഉദാഹരണം ഉടക്കുണ്ടാക്കാനല്ല, കർത്താവ് രോമാച്ചിന് വേണ്ടി പ്രാർത്ഥന സഭയ്ക്ക് അനുഗ്രഹമാണല്ലോ. കൂട്ടായ്മ ഉടക്കത്തിൽ ആരാധിക്കുക, പാടുക, കൈയടിക്ക, പ്രാർത്ഥിക്കുക ഒക്കെ ചെയ്യും. സഭയുടെ ഒക്കെ യോഗം ഉടക്കത്തില്ല. ആയുസ് കൊടുക്കണം, ആരോഗ്യം കൊടുക്കണമേ. എല്ലാ കാര്യത്തിലും ഉത്സാഹത്തോടെ ഇരിക്കത്തില്ലോ. പ്രായമുണ്ടെങ്കിലും ദൈവം ബലപ്പെടുത്തിയല്ലോ. ഇങ്ങനെ ഉപദേശമായി പ്രാർത്ഥിക്കണം, പ്രാർത്ഥിപ്പിക്കണം. മനസ്സിലായോ? ഇത് അങ്ങനല്ലല്ലോ ജലത്തെ പ്രാർത്ഥിക്കുന്നത്. താവിയെ കളിയായി ഒന്നും മാത്രമാണ് നാവിനെ ബന്ധിക്കണം. അപ്പൊ കഴിഞ്ഞാൽ ചോദനപ്പോൾ ഉടക്കുണ്ടാക്കി വെച്ചാ പോയി. അതും അന്ന് സിംഹത്തിന്റെ നാഗികരിന് വേണ്ടി സിംഹത്തിന്റെ നാവിനെ അടച്ചത് ഇങ്ങനെ കളിയായുടെ നാവിനെ ദിവം കാണാതെ പാശ കൂട്ടി പ്രാർത്ഥിക്കുന്നു. നാമത്തിൽ കണ്ടു എന്ന് യോഗത്തിന് വന്നാലും കുരുക്കൊപ്പിച്ചേ പൗലോസ് പറഞ്ഞു, ഞരങ്ങി കൊണ്ട് ജയിപ്പിക്കരുത്, ജയിപ്പിച്ചാൽ നന്നല്ല. സ്തോത്രം, ഒരു ശുശ്രൂഷകൻ അപാകതകളും ന്യൂനതകളും ഒക്കെ ചിലപ്പോ കണ്ടെന്ന് വരാം. മനുഷ്യരല്ലേ, പുറക്ക്. ഞാൻ ചോദിക്കട്ടെ, ദാവീദിന്റെ കയ്യിൽ രണ്ട് പ്രാവശ്യം ചൗലിന് ഏൽപ്പിച്ചിട്ടോ? 24 ഒരിക്കൽ അപ്പേ ചൗലിൻ കിടന്ന് ഉറങ്ങുക. ദാവീദ് അബീഷായി കൂടെ അങ്ങനെ പോവാ. ദാവീദിന്റെ വെങ്ങട പിള്ളേരാണല്ലോ അബീഷായിട്ട്, സെജൂരിയുടെ മക്കൾ, മൂന്ന് പിള്ളേര്, അബീഷായി, അസാമിന്റെ യോവാബ്, അസാമിന്റെ കാട്ടുകാലം പരിശീലനമാണ്. യോവാബ് കൂടെ ഉണ്ട്. ശൗലും അവിടെ കിടന്ന് ഉറങ്ങുമ്പം അവൻ പറഞ്ഞു, അച്ഛാ നല്ല ഉറക്കമാ, തട്ടിയ കെട്ടെന്ന് ചോദിച്ചു. നമ്മുടെ നമ്മുടെ തീർത്ത ജ്ഞാനപ്പെടുന്ന ഉടവിനാണോന്ന് പറയും. ആ അവിടെ കൊണ്ട് തൊട്ടുപോകരുത്, അവൻ യോവാബയുടെ അഭിഷിക്തനാ. ഉടരുത്. പിന്നെ ദാവീദ് ആ കൊന്തോ ചെലവാത്തിൽ എടുത്തോണ്ട് വന്ന് ഒന്ന് കൂവി എഴുന്നേറ്റ ഭാഗം തന്നെ അറിയാം. ഇതുപോലെ 24 ദാവീദ് ആൾക്കാരോട് ഗുഹയ്ക്കൊക്കെ തിരിക്കുക. അപ്പൊ ശൗലും അവനെ പ്രത്യേകമായി കാൽമുടക്കത്തിൽ തന്നെ കൊണ്ട് കയറി വരുന്നു. ഏറെ ഇങ്ങോട്ട് പറയാം. വരവ് കണ്ടപ്പോൾ തങ്ങളുടെ പിള്ളേരുടെ അടുത്ത് പറഞ്ഞച്ചാ, നിന്റെ വൈരീ ശത്രു നിന്നെ ചതച്ച് വഞ്ചിച്ചു കുണ്ടം കൊണ്ട് ചുരോട് ചേർത്ത് കുത്തി തകർക്കാൻ പദ്ധതി ഇട്ട നിന്റെ വൈരീ ശത്രുമാകുന്ന ശൗലിനെ ദൈവം കൊണ്ടുവരുന്നു. ദൂത് പറയാൻ പോലെ നമ്മളങ്ങനെ കറക്റ്റ് ഉള്ള ഇതുപോലെ ആയി നിന്നോട് ഞാൻ പുഴ വിട്ട് ഞെട്ടിക്കുകയും ചെയ്യും. ദൂത് പറയാൻ പറഞ്ഞു, പറഞ്ഞു നിന്റെ വൈരീയെ ദൈവം കൊണ്ടുവരിക. ഈ ഒരു മനോഗത ഇന്ന് രാത്രി വ്യാപരിക്കട്ടെ. അതാ ക്രിസ്തുവിന്റെ മനസ്സ്. ക്രിസ്തുവിന്റെ മനസ്സിന്റെ ഇന്നലെ ഞാൻ പറഞ്ഞു, ഗണസനെ പിടിക്കാമെന്നല്ലോ പടയാളികളെല്ലാം കൂടെ പിടിക്കാമെന്നപ്പോ ഒരു നൃത്തി കൊടുത്തു ചുംബന. ആ ചുംബനം കൊടുത്ത അവൻ ചുംബിക്കാൻ കാര്യമുണ്ട്. ഈ സബ്ജക്റ്റ് വിട്ടു പോകുന്നെന്ന് എനിക്കും അറിയാം. എനിക്ക് അങ്ങനെയൊക്കെ ഓക്കുള്ളു കേട്ടോ. ഇവിടെ പോയിന്റ് മാത്രം പറഞ്ഞേച്ച് എന്നാലും വിവേചിച്ച് സംസാരിക്കുന്നതായി എനിക്കിഷ്ടം. യൂത ഒറ്റപ്പെടുത്താൻ വേണ്ടിയൊരു കാരണം, കർത്താവ് കൊണ്ട് ബലാന്യ വന്നപ്പോഴേ ഒരു സഹോദരി സ്വച്ഛകേട മാനസികം ഒരു ഭരണി പൊട്ടിച്ച് യേശുവിന്റെ ജീവതാനിയെ മാർത്തേടെ മറികടന്നില്ല. യെരുശലേമിന് അടുത്താണ്. ഞാൻ 3 മൈല് കണ്ട ഞാൻ പോയിട്ടില്ല, പോയിട്ടോ അച്ഛൻ പോയിട്ടല്ലോ. 3 മൈല് എത്ര മൈല? ആ എന്നാലും 3 കൊള്ളാം. ഇറക്കം പോലാ അച്ഛൻ്റെ കാര്യം പറയുന്നത് അതുകൊണ്ട് ചോദിച്ചത്. എന്തായാലും യെരുശലേമിന് ഒരു 3 മൈല്. ഈ വീടിനെ പറ്റി മാർത്തേടെയും മറികടന്നും വീടാണ് ബേഥാന്യയിലെ വീട്. യേശു വന്നിട്ടുണ്ട്. രണ്ട് ഭാഗമാണ് ചെറ്റ് പറഞ്ഞത്. ഈ ഇവരുടെ അപ്പൻ കുഷ്ഠരോഗിയായി ശിമോനായിരുന്നു ചെല്ലു പറഞ്ഞു. എന്തായാലും വന്ന ഈ വീട് നല്ലൊരു വീടാ. സഹോദരിമാർ രണ്ടുപേര് മാർത്തേ മറിയ ഒരു വീടിക്കുള്ള ഞാനിവിടെ നല്ല രണ്ട് സഹോദരിമാരെ. അപ്പൊ യേശു ക്രിസ്തു പലപ്പോഴും ഈ വീട്ടിൽ വന്നിട്ടുണ്ട്. കർത്താവിന്റെ തൃപ്തമാനപ്പെടുത്തി ഈ മറിയ ഇരുന്ന് തിരുവചനം ശ്രദ്ധിക്കും. മാർത്ത ശുശ്രൂഷകളൊക്കെ ചെയ്യും. ശുശ്രൂഷ എന്നുള്ളത് പ്രസംഗിക്കുന്ന മാത്രമല്ല, അടുക്കള ജോലി ചെയ്യുന്നത് ഒരു ശുശ്രൂഷ. ഞാനത് താമസിക്കുന്ന വീട്ടിൽ അച്ചായാലും കൊച്ചമ്മ തങ്കമാമ ക്യാൻസർ കൊണ്ട് തരിക, സമയം കൊടുത്ത് ക്ഷീണം കൊണ്ട് എല്ലാം അതാത് സമയത്ത് കൊണ്ട് തരിക. ഒരു വലിയ ശുശ്രൂഷ.
മാമ പ്രസംഗിച്ച് ശുശ്രൂഷ ചെയ്യും. ചമ്മാ വലിയ ശുശ്രൂഷ, വലിയ ശുശ്രൂഷ, വലിയ ശുശ്രൂഷ. എന്നാലും യേശു കർത്താവിന്റെ പ്രാണപ്പെടുത്തലിരിക്കും മാറാം മറിയ. അങ്ങനെ ഇരിക്കുമ്പോൾ ആ മറിയ സ്വച്ഛ ജലമാംസി തൈലം കൊണ്ടുവന്ന് പ്രാണപ്പെടുത്തലോടിച്ചു. യു അതിന് പ്രശാന്ത വിളിപ്പുണ്ടായിരുന്നു. ഉടനെ കൂടെ ഉള്ളവരോട് ചെന്ന് വാഴ്ചയ്ക്ക് ഇവിടെ പുള്ളി ഉടനെ കണക്ക് കൂട്ടി. എനിക്കൊന്ന് പുള്ളി സിയാക്കാൻ ആയിരുന്നാ തോന്നുന്നു. ഉടനെ പുള്ളി കണക്കും പറഞ്ഞു, എത്രയാ? 300 വെള്ളി കാശ്. ക്ഷത എന്നത് കൂട്ടിയെന്ന് പറയാം. മണവടി മണവടിച്ചാ കണക്ക് കൂട്ടുന്ന ആൾക്കാരും 300 വെള്ളി കാശ്. ഇത് വിജയ ദരിദ്രന്മാർക്ക് എഴുതിയിട്ടുണ്ട്. ഇവന്റെ ദരിദ്രന്മാരോടുള്ള കഥാപം കൊണ്ടൊന്നും മൂന്ന് കാര്യമാണ്. ഒന്ന്, ദരിദ്രന്മാരോടുള്ള ഇത് കൊണ്ടല്ല. ഒന്ന്, കള്ളനാണ്, സ്വത്രാഴ്ച അടിച്ചു മാറ്റുന്നവന. ഒന്ന് ഇപ്പൊ കള്ളൻ, രണ്ട് പണ സഞ്ചി ഇവന്റെ പക്കല, മൂന്ന് അങ്ങനെ തന്നെ എഴുതിയിട്ടുള്ളത്. അതിലിട്ട് വരുന്നത് ഇവൻ ഇവനെടുക്കും. അല്ലാതെ ഇവൻ എടുക്കുന്ന ആരും ചോദിക്കത്തില്ല. കാരണം നമുക്ക് സഭയ്ക്കല്ലേ ഓഡിറ്റിംഗ് ഉള്ളത്. ആണ്ടോടാണ്ട് കേജുല്ല എടുക്കാൻ അത് കർത്താവ് ഒറ്റ വർഷം പോലും എന്നാ കണക്കൊന്ന് വായിച്ച വിഷയമില്ല. സർവജ്ഞാനി അവന്റെ സമുദ്രത്തിന്റെ മാമ അടുത്തിട്ട് ഊളിയിട്ട് പോയ മത്സ്യത്തിന്റെ ഉദരത്തിലിരുന്ന ചേതരന്മാരുണ്ടവന. എന്റെ കണക്കൊന്നും ദൈവത്തിന് വിഷയമല്ല. അവൻ മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല. അവരുമായിട്ടാണ് നമുക്ക് കാര്യം. ഹല്ലേലൂയ്യ. കൂടി ദരിദ്രന്മാരുടെ തന്നെ ഉണ്ടായിട്ടല്ലോ. ഒന്ന് വന്ന അള്ളന, രണ്ട് പണസഞ്ചി ഇവന്റെ പക്കല, മൂന്ന് അതിലിട്ടത് ദിവസം തോറും ഇവൻ മൂന്നും. അപ്പൊ ഇവൻ ഇവിടെ 300 വെള്ളിക്കാശ്, ആ 300 വെള്ളിക്കാശ് പണ്ടിനകത്തോട് വരുന്ന എന്റെ കാര്യം. കർത്താവ് പറഞ്ഞ അവളെ വീടെ, അവളെ വീട്. സ്തോത്രം. നിങ്ങളുടെ ഭാഗവും മർക്കോസിന്റെ സുവിശേഷവും മത്തായിയോട് ചേർത്ത് പഠിച്ച അന്ന് രാത്രി ഇവൻ അവിടെ നിന്ന് ഇറങ്ങി. യൂത തടഞ്ഞു നടന്നു. ഇവൻ അന്ന് രാത്രി ഒറ്റാക്കി തീരുമാനിച്ചു. മഹാവിടുവിനോട് ഇരുന്നു പൈസ പറഞ്ഞു, ഞാൻ കാണിച്ചു തരാം എന്നാ തരുവ. ഞാൻ എന്റെ ചില ഭാഗം കൂടെ ചേർത്ത് അവ അതിനും കൂടെ കൂട്ടി വിളിച്ചു പറയാ. ഇവൻ ആദ്യം ചെന്ന് പറഞ്ഞു 300 വെള്ളിക്കാഴ്ച തരാം, ഞാൻ ഒറ്റ തരാം. കാരണം ഇവിടെ 300 അർത്ഥം വന്നത്. അത് ആര് ചെയ്ത് വെക്കാനാ? അത് പറഞ്ഞ 300-നതില് അതിന് കുറച്ച് ഒട്ടാൻ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു. അവർക്ക് ചോദിച്ചു 200 അങ്ങനെ എഴുതിട്ടില്ലെങ്കിൽ ആശയം എടുത്ത് ഞാൻ തുടങ്ങാൻ പോവാം. 250 എന്നിട്ട് വേറെ അതിന് ആളുണ്ടെന്ന് പറഞ്ഞു. അവരിപ്പം പിന്നെ പിക്നിക്കിന് പോയിരിക്കാതിരിച്ചു. നല്ല ഒറ്റക്കാരുണ്ട്. എങ്ങനെയാണ് 250, 200, 150, 100, 50 ഒടുവിൽ 30 പറഞ്ഞു ഒത്തണ്ണ പറഞ്ഞ് ബാർഗൈൻ ചെയ്ത ചൈ ഒത്തത് ഒത്തു. 30 എന്ത് തിരിച്ച് 300 പറഞ്ഞ് 30 കിട്ടു. എന്നാൽ ഇവനെ ഒറ്റു ആണ് ഇവന്റെ 300 അടച്ചവന. ഇവനെന്റെ 300 വഴി അടച്ച ഇവനെ ഒറ്റു. അവൻ അന്ന് രാത്രി ഇറങ്ങി. ദൈവത്തിന് സ്തോത്രം. കർത്താവിന് ഒറ്റ എഴുത് കേട്ടോ. നന്മ അനുഭവിച്ചതാ. ഇന്ന് ലഭിച്ചതെല്ലാം കർത്താവിനെ കണ്ടത് കൊണ്ടാ. ഒറ്റരുത്, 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 ഒറ്റരുത്. അപ്പൊ പൈസയ്ക്ക് വേണ്ടി ഒറ്റരുതെന്ന്, ഇവിടുത്തെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഒറ്റരുത്. സഹോദരന്മാരായ യത്തദാസന്മാര് അല്പ പൈസ കിട്ടും ഡോളറ് ഉപദേശം മാറ്റരുത്. സ്തോത്രം. ഒറ്റപ്പെടേണ്ടി വന്നാലും പ്രമാണത്തിന് വേണ്ടി നിൽക്കുക. നിന്നെ വിളക്കം നീയാല വീരതയോട് നിൽക്ക്. ഉടങ്ങിയുറിയച്ചപ്പാടി എന്നാ പറയുന്നത് അങ്ങനെ തന്നെ നിൽക്കട്ടെ. അടിയപ്പാടി പാട്ടുണ്ടല്ലോ, കൈപൊള്ള വെള്ളം കൂടി ചെയ്തും കൽപ്പന പോലെ നടം. ആമേൻ. കൈപൊള്ള
ക്രിസ്തുവിനെ ഒത്തി ഞാൻ ആ ഭാഗം മുമ്പോട്ട് കൊണ്ടുപോകുന്നില്ല, നമ്മുടെ വിഷയത്തിലേക്ക് വരണം. കർത്താവ് സംഭവം കഴിഞ്ഞ് നമുക്കറിയാം, നമ്മുടെ കർത്താവിനെ പിടിച്ചു അടിച്ചും ഉപദ്രവിച്ചും ഗതസമനെ വെച്ച് പിടിച്ച ഒരു കള്ളനെ കൊള്ളക്കാരനെ കൊണ്ടുപോലെ കൊണ്ടുപോയി അതിന്റെ ആറ് കോടതി മാറി മാറി വിസ്തരിച്ചു. ജനത്തിന്റെ ആരവാരവും ക്രോധവും നിങ്ങളെ പോഷിക്കാൻ ഏൽപ്പിച്ചു. നിർദോഷിയും നിർമ്മലനും പവിത്രനും പരിശുദ്ധനും സ്തോത്രം പാപം ചെയ്യാത്ത പാപമില്ലാത്ത പാപദേശാത്ത പാപമില്ലാത്ത പാപം തിന്നാത്ത പരമവിശുദ്ധനെ ആക്രോശിച്ചു. എന്തിനേറെ മുഖ്യരുടെ താരികായി മുഖത്ത് രോമമെല്ലാം പിടിതിരക്കപ്പെട്ടവനായി മുതൽ ഉടവയാൾ പോലെ നീളത്തിൽ കീറപ്പെട്ടവനായി കണ്ണത്തടിയേറ്റവനായി കാർക്കിച്ചുള്ള കരുതിക്കൂട്ടിയുള്ള തുപ്പലേറ്റവനായി നിന്നങ്ങളെല്ലാം വഹിച്ച് കണ്ട ആളല്ലെന്ന് തോന്നുമാറി വിരൂപമാക്കപ്പെട്ട ക്രിസ്തു അവൻ കുരിശുമെ ചുമന്ന് പീലാത്തുസിന്റെ കൽത്തറ മുതൽ കാൽ വർഗീയതയ്ക്ക് നടന്നു. കാൽവർഗിയുടെ കൊലമരത്തിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ മൂന്ന് ഇരുപാടുകൾ കേൾപ്പിച്ചു കൊടുത്ത് ജീവനുണ്ട് ഉറച്ച നിലവിളിച്ചു മരിച്ച നുറപ്പ് വരുത്തുവാൻ എല്ലാം പുറത്ത് കുത്തി രക്തവും വെള്ളവും ചാടി. ഒടുവിൽ അരിമത്യക്കാരെ യോസിപ്പിൽ നിൽക്കുന്ന രാത്രി വന്ന് നിക്കുറമസ് കൂടെ ചേർന്ന് പീലാത്തോസിന്റെ അനുമാനത്തോടെ ക്രിസ്തുവിന്റെ തിരുശരീരം കൂശിൽ നിന്ന് ഇറക്കി നൂറാത്ര സുഗന്ധ കൂട്ടുള്ള നിർമ്മല ശീലയ്ക്ക് നിന്ന് പൊതിഞ്ഞ് അരിമത്യക്കാരെ യോസിപ്പിന്റെ ആരെന്നക്കാത്ത കല്ലറെ കൊണ്ടിറക്കി. നമുക്ക് ഭാഗമൊക്കെ അറിയാം. കല്ലും ഉരുട്ടുവെച്ചു, പടയാളികളെ കാപിലേർപ്പെടുത്തി, മുദ്രയും ചെയ്തു. പക്ഷേ അതിരാവിലെ സഹോദരിമാരെല്ലാം കണ്ടിറക്കിയിട്ടു പോയ സഹോദരിമാരെ പറ്റി പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ആരൊക്കെയാ അമ്മ ആരൊക്കെയാ പോയത്? ഇത്ര അവർക്ക് വായിക്കാനൊക്കെ അതില്ല പോയൊക്കെ. പിന്നെ ആറാം മറ്റേ അറിയാം, ആ ഇത്തരം കാര്യത്തിന് അറിയാം, മറ്റേ അറിയാം. പിന്നെ ചലോമി, പിന്നെ തൂസന്ന, പിന്നെ